ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതൊരു ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കാതൽസ് ചിക്കനാണ്. വളരെ ടേസ്റ്റിയാണ്. സാധാരണ ചിക്കൻ ഫ്രൈ മാതിരിയല്ല, കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണിത്. നമുക്ക് റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ചിക്കനാണ്. ഇത് നമ്മൾ നാടൻ ചിക്കനോ അല്ലെങ്കിൽ സ്പ്രിങ് ചിക്കനിലോ ആണ് ചെയ്തെടുക്കുന്നത്. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ബ്രോയിലർ ചിക്കനിൽ ചെയ്തെടുക്കുക. ശരിക്കും ആ ഒരു ടേസ്റ്റ് വരുന്നത് സ്പ്രിങ്ങിൽ ചെയ്യുമ്പോഴാണ്. ഇതിന് ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1 കുടം വെളുത്തുള്ളി എടുത്തു. ഒരു 4 ചെറിയുള്ളി, അല്പം നാരങ്ങയുടെ നീര്, അര നാരങ്ങയുടെ നീര് മതിയാവും. ഒരു മുട്ടയുടെ വെള്ള. 1 കിലോ ചിക്കനിനുള്ള അളവാണ് ഞാൻ പറയുന്നത്. മുട്ടയുടെ വെള്ളയും കൂടെ ചേർത്തു. പിന്നെ മുളക് പൊടി, പിരിയമുളക് പൊടിയും 2 കൂടെ മിക്സ് ആക്കിയതാണ്. ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. 3 അല്ലെങ്കിൽ 2.5 ടേബിൾ സ്പൂണോളം ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തു. ഇതിനെ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഈ അരപ്പ് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. ചിക്കൻ നല്ല ചെറിയ പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ അരച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് പിന്നെ നന്നായി തന്നെ തേച്ച് പിടിക്കണം. 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കണേ. ഇത് എൻ്റെ ബ്രദർ എപ്പോഴും പറയും റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഇത് കഴിക്കണം എന്ന്. ഞങ്ങളിവിടെ കോഴിക്കോടൊന്നും ഇത് എല്ലാ റെസ്റ്റോറൻറ്റിലൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനായിട്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇത് അവൻ അവിടുന്ന് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയും. പത്തിരിയും ഈ ചിക്കനും നാരങ്ങ വെള്ളമാണ് അവിടുത്തെ മെയിനായിട്ട്. അപ്പോൾ ഇത് പറയുമ്പം തന്നെ പത്തിരിയൊക്കെ കഴിക്കാനും റെസ്റ്റോറൻറ്റിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറലില്ലായിരുന്നു. പക്ഷേ ഇത് അവിടുന്ന് കഴിച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്ത് എടുക്കേണ്ടത്. അപ്പം നമുക്ക് സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യും പോലെ തന്നെ അതങ്ങ് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂടെ ശരിക്കും ആ നാരങ്ങ വെള്ളമൊക്കെ അപ്പോൾ കൊണ്ടുവന്നപ്പോൾ ഇതെന്തിനാണ് നാരങ്ങ വെള്ളം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ആ നാരങ്ങ വെള്ളം കറക്റ്റ് അതിൻ്റെ കോമ്പിനേഷനാട്ടോ. ഈ പത്തിരിയും കൂട്ടി ഇത് കഴിക്കുമ്പം നാരങ്ങ വെള്ളം അറിയാതെ നമ്മൾ കുടിച്ചു പോകും. ഭയങ്കര സ്പൈസിയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റി ശരിക്കും ഈ ചിക്കനിൽ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. ഇത് കിട്ടിയില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ ബ്രോയിലർ ചിക്കനിൽ ചെയ്യാവൂ. സ്പ്രിങ് അല്ലെങ്കിൽ നാടൻ കോഴിയിൽ ചെയ്യാം. ഇപ്പോൾ ഇത് വറുത്തു നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ അങ്ങ് നമുക്ക് മാറ്റിയെടുക്കാം. എണ്ണയിലുള്ള മസാലയും കൂടെ അങ്ങ് കോരിയെടുക്കേ. ഇനി നമുക്ക് അടുത്ത ബാച്ചും കൂടെ ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ എല്ലാ ചിക്കനും ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ മാറ്റണം. ഇത്രയും എണ്ണ ആവശ്യമില്ല, അല്പം ഓയിൽ മതി. ഇനി ആ എണ്ണ മാറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില തണ്ടോട് കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. അതിനൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ നിറയെ ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. അതും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ചില്ലി ഫ്ലേക്സിൻ്റെ ഈ ഒരു ടേസ്റ്റാണ് ഇതിന് നന്നായി നിൽക്കുന്നത്. ഭയങ്കര സ്പൈസിയാണ്, എന്നാൽ അതിനൊരു ഭയങ്കര ഒരു ടേസ്റ്റും ആ സ്പൈസിക്ക്. നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഈ കാതൽസ് ചിക്കൻ ഇവിടെ റെഡിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.